നാമനിർദ്ദേശ പത്രികയിലെ സ്വത്ത് വിവരം വെളിപ്പെടുത്തൽ എല്ലാ കാലത്തും വോട്ടർമാരുടെ മുന്നിലെ ഒരു ഏറ്റവും വലിയ കൗതുകമാണ്. കഴിഞ്ഞ ദിവസം പത്രിക സമർപ്പിച്ച വി എസിൻ്റെയും പിണറായിയുടെയും കാര്യം നോക്കിയാൽ വി എസ് കൈവശം സൂക്ഷിക്കുന്നത് വെറും 3000 രൂപ മാത്രമാണ്. പിണറായിയുടെ കൈവശമാകട്ടെ 10000 രൂപയുണ്ട്, എങ്കിൽ ആകെ നിക്ഷേപം 2.25 ലക്ഷം രൂപയാണ്. മന്ത്രിമാരുടെ കൂട്ടത്തിൽ എം കെ മുനീറിന് സമ്പാദ്യമായുള്ളത് 2 കോടി രൂപ ആണെങ്കിൽ മന്ത്രി ജയലക്ഷ്മിയുടെ സമ്പാദ്യം 18 ലക്ഷം ആണെന്നും നാമനിർദ്ദേശ പത്രികയ്ക്ക് ഒപ്പം സമർപ്പിച്ച സ്വത്ത് വിവര റിപ്പോർട്ടിൽ പറയുന്നു. പ്രതിപക്ഷ നേതാവ് വി എസ് അച്യുതാനന്ദന് സ്വന്തമായി ഭൂസ്വത്തില്ല. കൈവശമുള്ളത് 3000 രൂപ. ബാങ്ക് നിക്ഷേപമായി 99,899 രൂപയുമുണ്ട്. ഭാര്യ വസുമതിയുടെ കൈവശമുള്ളത് 10,000 രൂപ. ബാങ്കിൽ 14,35,145 രൂപയുടെ നിക്ഷേപവുമുണ്ട്. ഭാര്യയ്ക്ക് മലയാളം കമ്മ്യൂണിക്കേഷനിൽ 5,000 രൂപ മൂല്യമുള്ള ഷെയറുകളും കൈവശം 100 ഗ്രാം സ്വർണവുമാണുള്ളത്. ഇന്നലെ പത്രിക സമർപ്പിച്ച പിണറായി വിജയന് ആകെയുള്ള നിക്ഷേപം 2,78,603 രൂപ. കൈവശം 10,000 രൂപയുണ്ട്. തലശ്ശേരി എസ് ബി ഐ, പിണറായി സർവീസ് സഹകരണ ബാങ്ക്, എസ് ബി ഐ തിരുവനന്തപുരം തുടങ്ങി വിവിധ ബാങ്കുകളിൽ നിക്ഷേപവുമുണ്ട്. ഭാര്യ കമലയുടെ കൈവശമുള്ളത് 2,000 രൂപയും 80 ഗ്രാം സ്വർണാഭരണങ്ങളും. ഇരുവർക്കും മലയാളം കമ്മ്യൂണിക്കേഷൻസിൽ 1,000 രൂപയുടെയും 2,000 രൂപയുടെയും ഷെയറുകളുണ്ട്. പിണറായിയിൽ സ്വന്തമായി വീടും 58 സെന്റ് സ്ഥലവുമുണ്ടെന്നും സ്വത്ത് വിവരത്തിൽ പറയുന്നു. കോഴിക്കോട്ടെ ലീഗ് സ്ഥാനാർത്ഥി ഡോക്ടർ എം കെ മുനീറിന് സ്വന്തമായി 2.06 കോടിയുടെ സ്വത്തുണ്ട്. ഭാര്യ നഫീസ വിനീതയ്ക്കും മുനീറിനും കൂടി ചേർന്ന് 2.73 കോടിയുടെ സ്വത്തുക്കളുണ്ട്. 6.15 ലക്ഷത്തിന്റെ ബാങ്ക് നിക്ഷേപവും കെട്ടിടവും വസ്തുക്കളും ചേർത്ത് 1.70 കോടിയുടെയും സ്വത്തുക്കളാണ് ഇവർക്കുള്ളത്. മാനന്തവാടിയിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി പി കെ ജയലക്ഷ്മിക്ക് 18,36,854 രൂപയുടെ ആസ്തിയുണ്ട്. ഭർത്താവ് അനിൽകുമാറിന് 89,356 രൂപയുടെ സാമ്പത്തികമുണ്ട്. കഴിഞ്ഞ വർഷം തെറ്റായ സ്വത്തുവിവരം നൽകിയതിനെ തുടർന്ന് കേരള ഹൈക്കോടതിയിലും റിട്ടേണിംഗ് ഓഫീസർ മുൻപാകെയും കേസുകളുണ്ടെന്നും സത്യവാങ്മൂലത്തിൽ പറയുന്നു. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കുമ്മനം രാജശേഖരന്റെ കൈവശമുള്ളത് 10,000 രൂപ. ബാങ്ക് നിക്ഷേപമായി 34,614 രൂപയും കോട്ടയത്ത് 25.5 സെന്റ് സ്ഥലവുമുണ്ട്. മുഖപത്രമായ ജന്മഭൂമിയിൽ 5,100 രൂപയുടെ ഓഹരിയുമാണ് ഉള്ളത്. ന്യൂസ് ഡെസ്ക്, കൗമുദി. ഇടുക്കി ജില്ലയിലെ ഉടുമ്പൻചോലയെ കേരളം ഇത്തവണ ഉറ്റുനോക്കുന്നത് സി പി എം നേതാവ് വിവാദ നായകനായ 1-2-3 പ്രസംഗ വിവാദത്തിലൂടെ കഥാപാത്രമായ എം എം മണി മത്സരിക്കുന്ന മണ്ഡലം എന്നുള്ള നിലയിലാണ്. പാർട്ടിക്ക് ആകട്ടെ, പാർട്ടിയുടെ 6 സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങളിൽ ഒരാൾ മത്സരിക്കുന്ന മണ്ഡലം എന്നുള്ള നിലയിൽ ഇത് വളരെ നിർണായകമാണ്. 1996 ഒരിക്കൽ ഇതേ മണ്ഡലത്തിൽ മത്സരിച്ച് പരാജയത്തിൻ്റെ രുചിയറിഞ്ഞ ആളാണ് മണി. അതിനുശേഷം കെ കെ ജയചന്ദ്രൻ ആയിരുന്നു ഈ മണ്ഡലത്തിൽ സി പി എമ്മിൻ്റെ തുറുപ്പ് ചീട്ട്. ഡി സി സി ജനറൽ സെക്രട്ടറി ആയ സേനാപതി വേണു ആണ് യു ഡി എഫ് പക്ഷത്ത്. അതേസമയം സജി പറമ്പത്ത് ബി ഡി ജെ എസ് സ്ഥാനാർത്ഥിയായി രംഗത്തുണ്ട്. അപ്പോൾ ഉടുമ്പൻചോല തീർച്ചയായും ഒരു ശ്രദ്ധാകേന്ദ്രം ആകുന്നു. മാത്രമല്ല, ഏറ്റവും നിർണായകമായ മറ്റൊന്ന് ഇവിടെ തമിഴ് വോട്ടുകളുടെ ഒരു നിർണായക സ്വാധീനമുള്ള മണ്ഡലമാണ്. സമുദായ വോട്ടുകളും അതുപോലെ തന്നെ നിർണായകമാണ്. ഉടുമ്പൻചോലയിൽ നിന്നുള്ള കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് ചോദിക്കാം സോജൻ സ്വരാജുമായി ടെലിഫോൺ ലൈനിൽ. സോജൻ, സോജൻ കേൾക്കാമല്ലോ? കേൾക്കാം. ഇത് ഞാൻ ഇപ്പോൾ സൂചിപ്പിച്ചു, എം എം മണി, പഴയ വിവാദ പ്രസംഗത്തിലൂടെ നായകനായ എം എം മണി മത്സരിക്കുന്നു എന്നുള്ളതാണ് ഇത്തവണ ഉടുമ്പൻചോല മണ്ഡലത്തെ വളരെ ശ്രദ്ധേയമാക്കുന്നത്. 3 തെരഞ്ഞെടുപ്പിന് ശേഷം ആണ് എം എം മണി ഇപ്പോൾ വീണ്ടും മത്സര രംഗത്ത് എത്തുമ്പോൾ എത്രത്തോളമാണ് ഇവിടെ സി പി എമ്മിന്റെ ഒരു പ്രതീക്ഷ? തീർച്ചയായിട്ടും എം എം മണിയുടെ സ്ഥാനാർത്ഥിത്വം തന്നെയാണ് ഉടുമ്പൻചോല മണ്ഡലത്തെ ശ്രദ്ധേയമാക്കുന്ന ഘടകം. സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവും പാർട്ടിയുടെ മണിയാശാനുമായ എം എം മണി, എം എം മണിയുടെ വിജയം ജില്ലയിലെ പാർട്ടിയുടെ തന്നെ വിജയമായതിനാൽ പാർട്ടിക്കാർ ഇതിനായി അരയും തലയും മുറുക്കി രംഗത്തെത്തി കഴിഞ്ഞു. പാർട്ടിയുടെ 6 സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ മത്സരിക്കുന്നതിൽ ഒരാളായ എം എം മണിയുടെ വിജയം സംസ്ഥാന തലത്തിൽ തന്നെ ശ്രദ്ധയാകർഷിക്കുന്നതും ഗൗരവമുള്ളതുമായതിനാൽ പാർട്ടി പ്രവർത്തകർ ഇതിനായുള്ള അക്ഷീണ പ്രവർത്തനത്തിലാണ്. പാർട്ടിയുടെ മറ്റ് പോഷക സംഘടനകളും യുവജന സംഘടനകളും അടക്കം ഇതിനായുള്ള പ്രവർത്തനം മണ്ഡലത്തിലുടനീളം നടത്തുന്നുണ്ട്. സോദൻ, മറ്റൊരു ശ്രദ്ധേയമായ ഘടകം, കോൺഗ്രസിന് ജില്ലയിൽ ഒരു സീറ്റ് പോലും ഇല്ലാത്ത ഒരു ജില്ലയാണിത്, ആണല്ലോ? അപ്പോൾ ഇത്തവണ സേനാപതി വേണു എന്ന ഡി സി സി ജനറൽ സെക്രട്ടറിയെ രംഗത്തിറക്കിയാണ് കോൺഗ്രസ് ഒരു പരീക്ഷണത്തിന് ഒരുങ്ങുന്നത് അവിടെ. ഇത് എത്രത്തോളം ഫലവത്ത ആകുമെന്ന് കരുതുന്നു? സേനാപതി വേണുവിന്റെ സ്വാധീനം എത്രത്തോളമാണ് മണ്ഡലത്തിൽ? ഇടുക്കി ജില്ലയിൽ കോൺഗ്രസിനെ ഏറെ വളക്കൂറുള്ള മണ്ണായിട്ടാണ് വിലയിരുത്തുന്നതെങ്കിലും 5 നിയമസഭാ മണ്ഡലങ്ങളിൽ ഒരു മണ്ഡലത്തിൽ പോലും കോൺഗ്രസിന് സ്വന്തമായി എം എൽ എ ഇല്ലാത്ത ഒരു ജില്ലയാണ് ഇടുക്കി. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് മത്സരിക്കുന്ന 3 നിയമസഭാ മണ്ഡലങ്ങളിലും ഇത്തവണ ഒരു എം എൽ എ, ഒരു 3 മണ്ഡലങ്ങളിൽ എം എൽ എ വിജയിപ്പിച്ചെടുക്കുന്നതാണ് കോൺഗ്രസിന്റെ
പ്രധാന ലക്ഷ്യങ്ങളിലൊന്നാണ്. അതുകൊണ്ട് തന്നെയാണ് മണ്ഡലത്തിലെ സുപരിചിതനും പ്രമുഖ പ്രാസംഗികനും സിപിഐ നേതാവുമായിട്ടുള്ള സേനാപതി വേണുവിനെ തന്നെ എം എം മണിക്കെതിരെ രംഗത്തിറക്കിയിരിക്കുന്നത്. ഉടുമ്പൻചോല മണ്ഡലത്തിലെ ഏറ്റവും പ്രധാന വോട്ട് ബാങ്ക് എന്ന് പറയുന്നത് ഈഴവ സമുദായമാണ്. അതിനാൽ തന്നെ മൂന്ന് പാർട്ടികളുടെ സ്ഥാനാർത്ഥികളായി വന്നിരിക്കുന്ന ഈഴവ സമുദായത്തിൽ നിന്നുള്ള സ്ഥാനാർത്ഥികളാണ്. ഇപ്പോൾ എൻ ഡി എയുടെ സ്ഥാനാർത്ഥി സജീവ് പറമ്പത്തിന്റെ ഏറെ വിജയ പ്രതീക്ഷയും ഈഴവ വോട്ടിങ്ങിലുള്ള കണ്ണുവെച്ചാണ് ഏറെ വിജയ പ്രതീക്ഷ നിലനിർത്തുന്നത്. മറ്റൊരു പ്രത്യേകത ഈ ഹൈന്ദവ വോട്ടുകൾക്ക് ഒപ്പം തന്നെ ക്രിസ്ത്യൻ വോട്ടുകൾ ഇവിടെ ഉണ്ട് എന്നുള്ളതാണ് അവർ. അതുപോലെ മറ്റൊരു പ്രത്യേകതയാണ് മണ്ഡലത്തിലെ തമിഴ് വോട്ടുകളുടെ ആധിക്യം. സേനാപതി, കൊന്നത്തടി, രാജാക്കാട് മേഖലകളിലുള്ള തമിഴ് വോട്ടുകൾ ലക്ഷ്യം വെച്ചുകൊണ്ട് ഈ മണ്ഡലത്തിലെ തന്നെ ഐ ഐ ഡി എംഗയുടെ നേതാവും ജില്ലാ പ്രസിഡന്റുമായ സോമനാണ് ഇവിടെ മത്സരിക്കുന്നത്. നന്ദി സോജൻ സ്വരാജ്, ബാലറ്റ് ന്യൂസിൽ ചേർന്നതിന് നന്ദി. നമുക്ക് മണ്ഡല വിശേഷങ്ങളുമായി ഇനി മണ്ഡലകാലം. തിരുവനന്തപുരം മണ്ഡലത്തിൽ നിന്ന് മന്ത്രി വി എസ് ശിവകുമാർ ഇത്തവണ വോട്ട് തേടുന്നത് വികസന പദ്ധതികൾ ഒരുപാട് നടപ്പിലാക്കിയതിന്റെ ആത്മവിശ്വാസവുമായാണ്. അതേസമയം ഫ്രാൻസിസ് ജോർജിന്റെ ജനാധിപത്യ കേരള കോൺഗ്രസിന്റെ ലേബലിലാണ് ഇക്കുറി ആന്റണി രാജുവിന്റെ ഇടത് സ്ഥാനാർത്ഥിത്വം. പക്ഷേ ഇതൊന്നുമല്ല, ക്രിക്കറ്റ് താരം ശ്രീശാന്തിനെ കളത്തിലിറക്കിയാണ് ബി ജെ പി ഇത്തവണ തിരുവനന്തപുരം മണ്ഡലത്തെ ദേശീയ ശ്രദ്ധയിൽ തന്നെ എത്തിക്കുന്നത്. കഴിഞ്ഞ നഗരസഭാ തെരഞ്ഞെടുപ്പിൽ കൈവരിച്ച ഗംഭീര പ്രകടനത്തിന്റെ ആത്മവിശ്വാസമുണ്ട് ഇത്തവണ ബി ജെ പി. വികസന പദ്ധതികൾ ഒട്ടേറെ നടപ്പാക്കിയെന്ന ആത്മവിശ്വാസത്തോടെയാണ് മണ്ഡലത്തിൽ സുപരിചിതനായ മന്ത്രി വി എസ് ശിവകുമാർ. അന്തിമഘട്ടത്തിൽ മുന്നണി മാറ്റം നടത്തിയ സുരേന്ദ്രൻ പിള്ളയെ പോലെ ഞെട്ടിച്ച് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായ ആന്റണി രാജു. വോട്ടർമാരെ പോലും അതിശയിപ്പിച്ച് തലസ്ഥാനത്ത് സ്ഥാനാർത്ഥിയായി എത്തിയ ക്രിക്കറ്റ് താരം ശ്രീശാന്ത്. പോരാട്ടം കനത്താലും തന്റെ നേട്ടങ്ങൾക്ക് ജനം ഫലം തരുമെന്ന് ശിവകുമാർ. കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ വലിയ ആത്മവിശ്വാസമാണ് എനിക്ക് ഉള്ളത്. കാരണം 5 വർഷക്കാലത്തിന് മുമ്പ് തിരുവനന്തപുരം നിയോജക മണ്ഡലത്തിലെ വോട്ടർമാരോട് പറഞ്ഞ കാര്യം അത് എല്ലാം നടപ്പിലാക്കി എന്ന് മാത്രമല്ല, പുതുതായിട്ട് പറയാത്ര എത്രയോ കാര്യങ്ങൾ തിരുവനന്തപുരത്തിന് വേണ്ടി ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ള ചാരിതാർത്ഥ്യവും അതിനുള്ള അഭിമാനത്തോടും കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഞാൻ നേരിടുന്നത്. എതിരഭിപ്രായങ്ങളെല്ലാം കെട്ടടങ്ങിയെന്നും ഊർജിതമായ പ്രചാരണം മണ്ഡലത്തിൽ പരിചിതമായ തന്റെ വിജയം ഉറപ്പാക്കുമെന്ന് ആന്റണി രാജു പറയുന്നു. ഈ നിയോജകമണ്ഡലം ഇതെനിക്ക് എന്റെ മറ്റുള്ള സ്ഥാനാർത്ഥികളെ പോലെ ഞാൻ അന്യനല്ല. ഈ മണ്ഡലത്തില് എന്റെ നാടാണിത്. ഞാൻ ജനിച്ചു വളർന്ന് പഠിച്ചു വളർന്ന് നടന്നതിലേക്ക് ഞാൻ ജീവിതകാലം മുഴുവൻ രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയ എന്റെ തട്ടകമാണിത്. അതുകൊണ്ട് എനിക്ക് എന്റെ ജനങ്ങളെ നല്ല വിശ്വാസമുണ്ട്. അവരെന്നെ ഉജ്ജ്വലമായ ഭൂരിപക്ഷത്തോടെ വിജയിക്കും. രണ്ടു മുന്നണികളെയും തകർത്ത് ഭരണസ്ഥിരാകേന്ദ്രം നേടാനാണ് ബി ജെ പിയുടെ കുതിപ്പ്. നഗരസഭാ തെരഞ്ഞെടുപ്പിൽ നേടിയ ഗംഭീര വിജയം അവർക്ക് ആത്മവിശ്വാസം കൂട്ടുന്നു. ആ ഉറപ്പാണ് ശ്രീശാന്തിന്റെയും പ്രതീക്ഷ. ഉറപ്പാണ്, കാരണം എല്ലാവരും ഒരു ചേഞ്ച് ആഗ്രഹിക്കുന്നു. അത് മാത്രമല്ല, ഞാൻ എൻ്റെ ലൈഫിൽ ഇപ്പം എൻ്റെ ഒരൊറ്റ ലക്ഷ്യമുള്ളൂ. ഇതുവരെ എന്നെ ആളുകൾ സഹായിച്ചു, ഇനി ആളുകളെ സഹായിക്കുക, വേറൊന്നും എനിക്ക് രക്ഷയില്ല. പോരാട്ടം ശക്തമാകുമ്പോൾ ചരിത്ര നഗരത്തിന്റെ ഇത്തവണത്തെ വിധിയെഴുത്തും ചരിത്രമാകും. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി നിർണയ ഘട്ടത്തിൽ തന്നെ ഒരുപാട് വാർത്തകളിൽ നിറഞ്ഞ മണ്ഡലമാണ് കൊച്ചി മണ്ഡലം. ഒന്ന്, ഏറ്റവും പ്രധാനം കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ടുണ്ടായ വിവാദങ്ങളിൽ തുടർച്ചയായി മത്സരിക്കുന്നവർ മാറി നിൽക്കണമെന്ന വി എം സുധീരൻ ആവശ്യമുന്നയിച്ചപ്പോൾ അതിലൊന്ന് കൊച്ചി മണ്ഡലമായിരുന്നു. അത് ഡൊമിനിക് പ്രസന്റേഷൻ്റെ കാര്യമായിരുന്നു. തുടർച്ചയായി 6ാം തവണയാണ് കൊച്ചി മണ്ഡലത്തിൽ നിന്ന് ഡൊമിനിക് പ്രസന്റേഷൻ ജനവിധി തേടുന്നത്. എതിരെ കെ ജെ മാക്സി മത്സരിക്കുന്നു, പ്രവീൺ ദാമോദർ പ്രഭു ഉണ്ട് എൻ ഡി എ സ്ഥാനാർത്ഥി ആയി. നമുക്ക് നോക്കാം കൊച്ചി മണ്ഡലത്തിലെ വിശേഷങ്ങളുമായി എം എസ് സജീവന്റെ റിപ്പോർട്ട്. കൊച്ചി തുറമുഖവും ഫോർട്ട് കൊച്ചിയും കുമ്പളങ്ങയും ചെല്ലാനവും ഉൾപ്പെടുന്ന പഴയ മട്ടാഞ്ചേരിയും പള്ളുരുത്തിയും ഇല്ലാത്ത മണ്ഡലം, അതാണ് കൊച്ചി. കോൺഗ്രസ് സ്ഥാനാർത്ഥി ഡൊമിനിക് പ്രസന്റേഷൻ 6ാം മത്സരത്തിന് ഇറങ്ങുന്ന കൊച്ചിയിൽ ഇത്തവണ കോൺഗ്രസ് വിമതനും ഉണ്ട്. എന്നാൽ വിജയം തനിക്കൊപ്പം തന്നെയെന്ന് ഡൊമിനിക് പ്രസന്റേഷൻ. എല്ലാ മേഖലകളിലും ജനങ്ങളെ സഹായിക്കുന്ന ഒരു സർക്കാർ എന്ന ഒരു ഖ്യാതിയും ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടുണ്ട്. അതുകൊണ്ട് തന്നെ UDF അനുകൂലമായ തരംഗം ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നല്ല മാർജിനിലേക്ക് വന്ന എന്റെ വിശ്വാസം. മണ്ഡലത്തിൽ നിന്ന് പുറത്തുള്ള ഡൊമിനിക്കിനെ വീണ്ടും സ്ഥാനാർത്ഥിയാക്കിയതിൽ പ്രതിഷേധിച്ചാണ് കെ ജെ ലീനസ് കോൺഗ്രസ് വിമതനായി രംഗത്തെത്തിയത്. അവരാദ്യം ചോദിക്കുന്നത് നിങ്ങൾ പിന്മാറുവാൻ ഞങ്ങൾ ചതിക്കുക എന്നുള്ളത്. അതുകൊണ്ട് പിന്മാറരുന്നല്ല, ജനങ്ങളുടെ ആവശ്യം കൂടിക്കൂടി വരികയാണ്. ഒരിക്കലും പിന്മാറുന്ന പ്രശ്നമില്ല. ഇടതുപക്ഷം മുൻപ് ജയിച്ച പഴയ കൊച്ചിയിൽ ഇക്കുറി സാഹചര്യം അനുകൂലമെന്ന് LDFഉം കരുതുന്നു. നഗരസഭാ മുൻ കൌൺസിലറും CPM ഏരിയ സെക്രട്ടറിയുമായ കെ ജെ മാക്സിയാണ് LDF സ്ഥാനാർത്ഥി. ഇവിടെ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ജനങ്ങളുടെ ഒരു അഭിപ്രായം കേട്ടിട്ട് പൊതുവിൽ ജനങ്ങൾ UDFനെതിരായിട്ട് LDFന് വോട്ട് ചെയ്യുന്നുള്ള കാര്യങ്ങളാണ് തുറന്നു പറയുന്നത്. അത് തന്നെയാണ് LDF ജയിച്ചുവരാനുള്ള സാഹചര്യമായിട്ട് ഉയർന്നു വരുന്നത്. സാന്നിധ്യം മെച്ചപ്പെടുത്താൻ BJP ഇറക്കിയിരിക്കുന്നത് ചെല്ലാനം പഞ്ചായത്ത് അംഗം പ്രവീൺ ദാമോദർ പ്രഭുവിനെയാണ്. ഇതുവരെയുള്ള പ്രവർത്തനം വളരെ ആവേശകരമായിട്ട് തന്നെ മുമ്പോട്ട് പോവുകയാണ്. വിമതന്റെ സാന്നിധ്യത്തോടെ കൊച്ചിയിൽ ഇത്തവണ ചതുഷ്കോണ മത്സരം പൊടിപൊടിക്കുമെന്നാണ് വിലയിരുത്തൽ. മിനാറ്റി MT ബാലറ്റ് ന്യൂസിൽ വീണ്ടും ഒരു ഇടവേള.